ഗൈസ് ഡോൺ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഡോൺ ടെൽ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു കിഡിൽ ഓഫ്ലൈൻ ഗെയിമാണൊക്കെ, കാർ റേസിംഗ് ആണൊക്കെ. അപ്പം ഞാൻ ഒരു കാർ ഗെയിമിങ് ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാർ റേസിംഗ് മീൻസ് ഒരു കാറിൻ്റെ ഒരു ഗെയിമൊക്കെ. അപ്പം അത് നിങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കണ്ടു നോക്കുക. ഓക്കെ, നിങ്ങൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. ഒരു 3-4 ദിവസമായി കാണും. ഓക്കെ, കാരണം എനിക്ക് ഈ ആഴ്ച എനിക്ക് സ്കൂളിലെ റിവിഷനാണൊക്കെ. അതുകൊണ്ട് ഈ ഞായറാഴ്ച വരെ ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ഡെയിലി വീഡിയോസ് ആക്കി. അപ്പോൾ ഇന്ന് എനിക്ക് ചെറിയൊരു ടൈം കിട്ടിയതുകൊണ്ടാണ്, ഒരു ബ്രേക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പം ഗെയിം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിം. ഓക്കെ, അപ്പോൾ കളിച്ചു നോക്കാം. ഓക്കെ, അപ്പം ഒരാഴ്ച വീഡിയോ ഇട്ടില്ല. അപ്പോൾ അൺബോക്സിങ്ങിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് കുറച്ചൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അൺബോക്സിങ്ങിലൂടെ 2 എണ്ണമായിട്ട് വരുന്ന ഒരു വീഡിയോ അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവൻ്റെ ഇരട്ട അനിയനാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂട്ട് വീഡിയോ ഞാൻ എങ്ങനെ അവൻ എഡിറ്റ് ചെയ്തു എന്നൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇനി വരുന്ന തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ അല്ലോ. അപ്പം അത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് കളിച്ചു നോക്കാം. അതിനുശേഷം എൻ്റർ നെയിമാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ തെറ്റടിച്ചിട്ട് ഇഷ്ടമുള്ള അടിക്കാൻ പോവാണ്. ഡോൺ ടെക്കിനെ ഷോട്ട് ഡി ടി അടിച്ചു. ഓക്കെ, ഡി ടി ഗെയിമർ. ഓക്കെ, ഡി ടി ഗെയിമറിന് അടിച്ചു. അതിനുശേഷം ഓക്കെ അടിച്ചു. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ 400 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പം വീണ്ടും നമ്മുടെ മുഖം സെലക്ട് ചെയ്തേക്കാം. അപ്പം ഇത് മതി. ഓക്കെ, ഓക്കെ അടിച്ചു. അപ്പോൾ ലോഗിനൊന്നും ചെയ്യണ്ട. ഓക്കെ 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 തെറ്റടിച്ചു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് മീൻസ് ഇത് ഞാൻ ഒറ്റ തവണ കളിച്ചിരുന്നത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആദ്യമായിട്ടാണ്. കാരണം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചുകൊണ്ട് നമുക്കൊന്ന് കളിച്ചു നോക്കാം. ഇപ്പോൾ കിഡിലൻ ഗെയിമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കളിച്ചു നോക്കണം. ഓക്കെ, പിന്നെ ഇതിലൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇനി ഞാൻ ഇതിൻ്റെ വോയിസ് കൂട്ടാം, നമ്മൾക്ക് നല്ലോണം കേൾക്കായിരിക്കും. നമ്മൾ പറക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ഞാൻ ചാനലിൽ 400 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വളരെ നന്ദി, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും. അപ്പം നമുക്ക് കിഡിലായിട്ട് ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് നമുക്ക് എടുക്കാം. ഫിനിഷിങ് പോയിൻ്റ് എത്താനായെന്ന് തോന്നുന്നു. എസ്കേസ് അപ്പോൾ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ജയിച്ച് നമുക്ക് നെക്സ്റ്റ് അടിക്കാം. നമ്മളാണ് ഫസ്റ്റ്. അപ്പം ക്ലെയിം ചെയ്തു. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടിച്ചാൽ നമുക്ക് അടുത്ത ലെവൽ കളിക്കാം. അപ്പോൾ എന്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കട്ടയ്ക്ക് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയും 1K സബ്സ്ക്രൈബേഴ്സ് അടിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് എങ്ങനെ 0 സബ്സ്ക്രൈബേഴ്സ് വെച്ച് വരെ ലൈവ് പോകാം എന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതെന്തായാലും നിങ്ങൾ കാണണം. എന്തായാലും അടുത്ത ആഴ്ചയായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്തത്. പോയി ഗൈസ്, ഇപ്പോൾ നമ്മൾ 3-ാം സ്ഥാനത്താണ്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും പൊട്ടിച്ച് കയറണം. നമ്മുടെ നൈട്രോ തീരെ ഇല്ല, അതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തത്. പിന്നെ കാറിന് വലിയ സ്പീഡും ഇല്ല. അവനെല്ലാം എടുത്തുകൊണ്ട് പോവാണ്. ഓ മാൻ, നൈട്രോ ഒന്നും കിട്ടുന്നേ ഇല്ല. നമുക്ക് അടുത്ത നൈട്രോ എടുക്കാം. ഇതൊക്കെയുള്ള കട്ട സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി പറക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കണം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനത്തെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് സുഖമായിരിക്കും. മീൻസ് ഇപ്പോൾ നമ്മൾ വെറുതെ മൊബൈലിൽ തോണ്ടി നമുക്ക് വെറും ബോറടിക്കുകയാണ്, മൊബൈലിൽ തോണ്ടി മടുക്കുവാണ്, നിങ്ങൾക്ക് ഈ ഗെയിം കളിക്കാവുന്നതായിരിക്കും. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വല്ല വീഡിയോസ് എടുത്ത് കണ്ടോളി, കുഴപ്പമില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാനിരുന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി എൻജോയ്മെൻ്റ് ആവും. പിന്നെ ഇനി ഞാൻ എങ്ങനത്തെ വീഡിയോസ് ഇടണ്ടേ നിങ്ങളൊന്ന് പറയണം. മീൻസ് ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ തന്നെ വീഡിയോസ് ഇടണോ, ഗെയിമിംഗ് വീഡിയോസ് ഇടണോ, ടെക്ക് ഇടണോ. ടെക്ക് എന്താണെങ്കിലും ഞാൻ ചില ദിവസങ്ങളിടും. ഇതിന് ചില ഒരു തരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഗെയിമൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു ടെക്കാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് അടിക്കാം. അതിനുശേഷം നമുക്ക് റേസ് എടുക്കാം. അപ്ഗ്രേഡ്. ഇവിടെ ക്ലിക്ക് ചെയ്തു. നമ്മളെല്ലാം സെറ്റായിട്ടുണ്ട്.
ഇനി മിക്കവാറും ഞാൻ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ വല്ലതും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതും കൂടെ കളിച്ച് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എനിക്കെന്തായാലും നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കളിക്കാൻ പറ്റുന്നൊരു നല്ല ഗെയിം തന്നെയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും അസ്പാൾട്ട് നൈട്രോ കളിച്ചിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. അസ്പാൾട്ട് നൈട്രോ ഇതേപോലെ ഇതിനേക്കാൾ ഇത്തിരിയുടെ നല്ല ഗെയിമാണ്. ഓക്കെ, നല്ല ഗ്രാഫിക്സൊക്കെ ഉള്ളൊരു ഗെയിമാണ്. അപ്പോൾ നമുക്ക് പറത്താം. പിന്നെ ഇതിപ്പോൾ സിഗ്നലൊക്കെ കാണിക്കുന്നുണ്ട് എങ്ങോട്ടാണ് വളയ്ക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇങ്ങോട്ട് ഇടിച്ചിട്ട് പോയതാണൊക്കെ, നമുക്ക് ദേഷ്യം വരും. അപ്പോൾ നമുക്കിതുകൂടെ കളിച്ചു നോക്കാം. ഇതുകൂടെ കളിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇങ്ങോട്ട് വളയ്ക്കാനുണ്ട്. ഇങ്ങോട്ട് വളയ്ക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡ്രിഫ്റ്റ് ആക്കിയതാണ്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും എനിക്ക് 1K സബ്സ്ക്രൈബേഴ്സ് അടിക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, ഷെയർ ചെയ്താൽ മാത്രമേ എല്ലാവർക്കും എത്തത്തുള്ളൂ. മീൻസ് എല്ലാ കൂട്ടുകാർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പം നൈട്രോ പറ്റ കുറവാണ്. നൈട്രോ അല്ല സ്പീഡ്. കാരണം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്തപ്പോൾ ബ്രേക്ക് പിടിച്ച് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പം ഇനി നമുക്ക് നൈട്രോ പിടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ജമ്പ് ചെയ്യാനുണ്ട്. നമുക്ക് നൈട്രോ പിടിച്ചുകൊണ്ടൊന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നൈട്രോ അപ്പത്തേക്കും തീർന്നു. ഇനി ഇവിടെ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാം നൈട്രോ പിടിച്ചുകൊണ്ട്. ഇടിച്ച് പമ്പരം കറങ്ങും ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ചെറിയ ലെങ്ത് ഉണ്ടാവും, കാരണം ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഗെയിമിംഗ് ഇതാണ് ഇട്ടത്. അപ്പോൾ നമ്മളാണ് ഫസ്റ്റ്. നെക്സ്റ്റ് അടിച്ചു, ക്ലെയിം ചെയ്തു. ഇനി പുതിയ കാർ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് പുതിയ കാറുണ്ടാക്കാൻ പൈസയൊക്കെ ഉണ്ട്, ബട്ട് 5000 രൂപയാണ്. നമ്മൾ കുറച്ച് അപ്ഗ്രേഡ് ചെയ്തത് കൊണ്ട് തന്നെ ഡയമണ്ട്സ് ആണ് ഇവരൊക്കെ ചോദിക്കുന്നത്. ഇത് പിന്നെയും കുഴപ്പമില്ല. വേറെ എല്ലാം ഉണ്ടോ നോക്കാം. ഇതിൽ ഇഷ്ടപ്പെടില്ല. ഡെയിലി ലോഗിനാണ് നമുക്കിത് കിട്ടും. ഈ കാറ് BMW ആണ്, നമുക്ക് വേണ്ട. വേറെ ഉണ്ടോ നോക്കാം. മസ്താങ് ആണെന്ന് തോന്നുന്നു. ഇതേതാ കാറ്? ഇതൊന്നും എനിക്ക് പേരൊന്നും അറിയത്തില്ല. ഇത് ഡെയിലി ലോഗിനുണ്ട്. ഇത് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ പേരെല്ലാം ഉണ്ടോ? ഇല്ലല്ലേ. നമുക്ക് ഏറ്റവും അവസാനത്തെ കാർ ഏതാ നോക്കാം. അവസാനത്തെ കാർ എത്തുന്നില്ലല്ലോ, കുറേ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് തീരെ കഴിയുന്നില്ല. ഇതിന് മുമ്പിലൊരു കാറുണ്ടായിരുന്നല്ലോ, പൊളി. ഇത് ഫെറാറിൻ്റെ ആണെന്ന് തോന്നുന്നത്. കണ്ട ഫെറാറി പോലെ ഉണ്ട്. ഇതും ഫെറാറിയാന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ അടുത്തായിട്ട് മേടിക്കാൻ പോകുന്നത്. ബട്ട് ഇപ്പം മേടിക്കാൻ കാശൊന്നുമില്ല. ഇത്രയൊക്കെ ഉള്ളത് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുവാണെങ്കിൽ മാത്രമേ ഞാൻ ഇതേപോലെ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ കാണില്ല, അടുത്ത ആഴ്ച മീൻസ് ഞായറാഴ്ച തിങ്കളാഴ്ച വൈകുന്നേരം 4:45 കാണാം. ബൈ.